എന്തോ അതെ, ഞാനിതിൻ്റെ പ്രിവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആൾക്കാരുടെ ഒപ്പം ഇരുന്ന് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ യഥാർത്ഥത്തിൽ അവരെ ഏത് അർത്ഥത്തിൽ എടുക്കുന്നു എന്നുള്ളത് മനസ്സിലായത്. ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരു പ്രദേശത്ത് നിന്ന് തന്നെ ഒരു ഫുൾ കഥ ഏകദേശം നമ്മുടെ മെയിൻ ആൾക്ക് ഒരു പ്ലോട്ടിൽ നിന്നൊരു 1.5 അടി സ്ഥലത്ത് നിന്നും എങ്ങോട്ട് നീങ്ങാൻ പറ്റാതെ അയാൾ അവിടെ തന്നെ നിന്നുകൊണ്ട് ഇത്രയും നേരം ഹോൾഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ എൻ്റെ സംവിധായകനോട് പലതവണ സംശയം ചോദിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് പറ്റുന്നുണ്ടെന്നും വളരെ ശ്വാസം അടക്കി പിടിച്ചിരുന്ന ആളുകൾ കാണുന്നുണ്ടെന്നും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നിങ്ങളാണല്ലോ കണ്ട ആൾക്കാർ, നിങ്ങൾ പറയണം. നോക്കാത്തതല്ലേ, ഇത് ചെറിയ സിനിമയല്ലേ, നമുക്ക് നേരിട്ട് കൊണ്ടുവന്ന ഒരാൾ, അവർക്കെല്ലാം ഒരുപാട് സിനിമകളുണ്ട്. അപ്പം ഇത് കുറച്ചുകൂടെ തിയേറ്ററിൽ ആദ്യം വരട്ടെ. പിന്നെ ഇവൻ്റെയും ഫസ്റ്റ് സിനിമയാണ്. ഒരു ഫസ്റ്റ് സിനിമ ചെയ്യുന്ന ആരുടെയും വലിയ ആഗ്രഹമാണ് ആ സിനിമ തിയേറ്ററിൽ കാണുക എന്നുള്ളത്. അതിന് എൻ്റെ നിർമ്മാതാവ് കൂടെ തയ്യാറായതുകൊണ്ടാണ് തിയേറ്ററിൽ തന്നെ ഇറക്കിയത്. ഇന്നിപ്പം ഒരുപാട് വലിയ പടങ്ങളുടെ കൂട്ടത്തിലാണ് നമ്മുടെ ഈ ഒരു ചെറിയ പടം. ഒരുപാട് തിയേറ്റർ ഉടമകൾ നമ്മളോട് സത്യത്തിൽ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചുകൊണ്ട് മാത്രമാണ് ഈ സിനിമ തിയേറ്ററിൽ എത്തിക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇതിനൊരു തിയേറ്ററുകൾ കിട്ടുക, നല്ല ഷോകൾ കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. അവരെല്ലാം ഇതിൻ്റെ കണ്ടൻറ്റുമേ വിശ്വസിച്ച് തന്നു. ഇന്നിപ്പം എല്ലായിടത്തുനിന്നും അത്യാവശ്യം കണ്ട ആളുകൾ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇനി അത് പരസ്പരം പറഞ്ഞ് അറിഞ്ഞ് വേണം ബാക്കിയുള്ളവരിലേക്ക് എത്താൻ. ഇനി ഇതാണ് എൻ്റെ സംവിധായകൻ നിതിൻ ദേവിദാസ്. നിതിൻ പറഞ്ഞോളൂ. അല്ല, അത് ഊർവിശിച്ച് പറഞ്ഞ പോലെ 51 പവൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഈ നെക്ലേസ് ആരും മുക്കിക്കളയല്ലേ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും സ്ക്രീനിൽ എന്തായാലും കുറച്ച് പരിപാടി വർക്കായിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ബാക്കി നിങ്ങളെല്ലാവരും ഏറ്റെടുക്കുക, നല്ലതാണെങ്കിൽ. അതെ, കണ്ടു നോക്കുക, കണ്ടവരോട് അഭിപ്രായം ചോദിക്കുക. ഇന്നിപ്പം ഇതൊരു വലിയ സ്റ്റാർ കാസ്റ്റ് ഉള്ള പടമോ അല്ലെങ്കിൽ അത്ര വലിയ റിലീസ് ആഘോഷിച്ച് ചെയ്യാൻ പറ്റിയൊരു പടമോ അല്ലാത്തതുകൊണ്ട് അങ്ങിങ്ങായിട്ട് കുറച്ച് ആൾക്കാരാണിത് കണ്ടിട്ടുള്ളത്. ആ കണ്ട ആൾക്കാരുടെ വായിൽ നിന്ന് വേണം ഇനി ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും വന്നതിനും കണ്ടതിനും നിങ്ങൾ ഓരോരുത്തരോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി തിയേറ്റർ ഓണർമാരോടുള്ള ഞങ്ങളുടെ നന്ദി ഈ അവസരത്തിൽ പറയുകയാണ്. താങ്ക് യു.